ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു മഞ്ഞപ്പൂവ് അന്വേഷിച്ച് പോയ കഥയാണ് കേട്ടോ. കോളേജിലെ മറ്റ് ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെയും ഇൻസ്റ്റാ സ്റ്റോറി ഫുള്ള് ഈ മഞ്ഞപ്പാടമാണ്. എല്ലാവരും അവിടെ പോയി ഫോട്ടോ എടുത്തു. ഇനി ഞങ്ങൾ മാത്രമേ പോകാനുള്ളൂ. ലാസ്റ്റ് ഞങ്ങൾ കറങ്ങി അത് അന്വേഷിച്ച് മഞ്ഞപ്പാട് അന്വേഷിച്ച് പോയി. ഞങ്ങൾ പിന്നെ എത്തിയത് ഒരു ഫീൽഡിലാണ് കേട്ടോ. കുറേ കൃഷിയൊക്കെ ഉള്ളൊരു ഫീൽഡ്. അവിടെ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മഞ്ഞപ്പൂവ്. പക്ഷെ ഞങ്ങൾക്കത് പോരായിരുന്നു. ഞങ്ങൾക്ക് വലിയൊരു പാടം തന്നെ വേണമായിരുന്നു. ഈ മഞ്ഞപ്പൂവ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കടുക് ചെടിയില്ലേ, അതിൻ്റെ പൂക്കളാണ് കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ ഈവനിങ് ആണ് ഈ സംഭവം കണ്ടുപിടിച്ചത് കേട്ടോ, സ്ഥലം. പക്ഷെ പോയത് എന്തായാലും വെറുതെ ആയില്ല കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് എൻജോയ് ചെയ്തു. ലാസ്റ്റ് സെക്യൂരിറ്റി ഗാർഡ് വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വേഗം പോന്നു.